ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു പ്രതാപ് ജിറ്റ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗാലക്സി നോട്ട് 20 എന്ന ഫോണിനെ കുറിച്ചാണ്. ഓഗസ്റ്റ് 5-ാം തീയതിയാണ് ഇതിന്റെ ലോഞ്ച് വെച്ചിരിക്കുന്നത്. അൺപാക്ക് ഇവന്റ് ഒഫീഷ്യലി അനൗൺസ് ചെയ്തതാണ്. 5-ാം തീയതി ഗാലക്സി നോട്ട് 20 സീരീസ് ഫോണുകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തും. എന്നാൽ അതിന് മുൻപ് തന്നെ ഈ ഫോണിന്റെ എല്ലാ വിവരങ്ങളും റിവീൽ ആയിരിക്കാണ്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് 1 by 1 നോക്കാം. ആദ്യമായിട്ട് ഇതിന്റെ ഡിസൈൻ, ഫ്രണ്ട് ഡിസൈൻ കണ്ടാൽ തന്നെ പഞ്ച് ഹോൾ ക്യാമറ സെറ്റപ്പ് ആണ്. എങ്കിലും അതിന്റെ ടോപ്പും ബോട്ടോക്കും നോക്കിക്കഴിഞ്ഞാൽ വളരെ നേരമായ ചെറിയ ഒരു ബെസിലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബാക്കി ഒരു ഫുൾ സ്ക്രീൻ ആണ്. ഒരു നല്ലൊരു ഗ്ലാസ് പീസ് കയ്യിലെടുക്കുന്ന പോലെ ഇരിക്കും. നല്ല സ്റ്റൈൽ ആൻഡ് ലുക്കിലാണ് എന്തായാലും നോട്ട് 20 നിൽക്കുന്നത്. നോട്ട് സീരീസ് ഫോണുകൾ എല്ലാം ഇങ്ങനെ തന്നെ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. പക്ഷെ കുറെ കൂടി ഒരു അട്രാക്റ്റീവായ സെറ്റപ്പിലാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഗൊറില്ല ഗ്ലാസ് 7 അല്ലെങ്കിൽ ഗൊറില്ല ഗ്ലാസ് വിക്ടസ് വെച്ചുകൊണ്ട് വരാൻ പോകുന്ന ആദ്യത്തെ ഫോൺ ഗാലക്സി നോട്ട് 20 സീരീസ് ആയിരിക്കുമെന്ന്. ഈ ഒരു ഫോണിന്റെ ഗൊറില്ല ഗ്ലാസ് ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയും മറ്റു കാര്യങ്ങളൊക്കെ ഗൊറില്ല ഗ്ലാസ് 7 കൊണ്ട് അല്ലെങ്കിൽ ഗൊറില്ല ഗ്ലാസ് വിക്ടസ് കൊണ്ട് പ്രൊട്ടക്ട് ചെയ്തിട്ടായിരിക്കും വരിക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഘടകം. അപ്പം എന്തായാലും ഈ തരത്തിലുള്ള ഒരു ഡിസൈനിലും ഈ തരത്തിലുള്ള ഒരു പ്രൊട്ടക്ഷനിലുമാണ് ഇത് വരുന്നത്. ഇതിന്റെ ഏറ്റവും കൂടിയ സൈസ് 6.95 വരുന്ന ഒരു സ്ക്രീനാണ്. സൂപ്പർ ആമോലെഡ് ഡിസ്പ്ലേ, HDR10, ക്വാഡ് HD, അങ്ങനെ എന്തൊക്കെ വിശേഷണങ്ങൾ ഒരു ടോപ്പ് ഡിസ്പ്ലേക്ക് കൊടുക്കണോ എല്ലാ തരം വിശേഷണങ്ങളും ഉൾപ്പെടുന്ന തരത്തിലാണ് ഇതിന്റെ ഡിസ്പ്ലേ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഈ ലുക്കിലായിരിക്കും നിങ്ങൾക്ക് കാണാനുണ്ടാവുക. ഒപ്പം തന്നെ ഗൊറില്ല ഗ്ലാസ് 7 അല്ലെങ്കിൽ ഗൊറില്ല ഗ്ലാസ് വിക്ടസിന്റെ നല്ല സ്ട്രോങ് ആയ പ്രൊട്ടക്ഷനും ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ഇതിന്റെ റീഫ്രഷ് റേറ്റിന്റെ കാര്യം, അതായത് 120Hz റീഫ്രഷ് റേറ്റുമായിട്ട് ഈ ഫോണുകൾ വരുമെന്ന് പറയുന്നുണ്ട്. എല്ലാ ഫോണിലും 120Hz റീഫ്രഷ് റേറ്റ് ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ ഒരു മോഡലിൽ 120Hz റീഫ്രഷ് റേറ്റ് ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്തായാലും ഇതിന്റെ ഡിസൈനും ഡിസ്പ്ലേയും ഒക്കെ ഇങ്ങനെയാണ്. എല്ലാം കൊണ്ടും എല്ലാ വിശേഷങ്ങളും ഒത്തുചേരുന്ന ഒരു സെറ്റപ്പിലാണ് ഈ ഫോൺ നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നത്. ഇനി ഇതിന്റെ പെർഫോമൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യത്തിൽ കുറച്ച് വ്യത്യസ്തമായ കാര്യങ്ങളുണ്ട്. അതായത് ഓൾറെഡി നമുക്കറിയാം എക്സിനോസ് പ്രോസസർ ആയിരിക്കും നോർത്ത് അമേരിക്ക അല്ലെങ്കിൽ അമേരിക്ക അല്ലാത്ത മറ്റു സ്ഥലങ്ങളിലൊക്കെ നമുക്ക് എക്സിനോസ് പ്രോസസർ ആയിരിക്കും കിട്ടുക. ഇതിലേക്ക് വരുമ്പോഴും വ്യത്യാസം ഒന്നുമില്ല. ഇന്ത്യയിലൊക്കെ നമുക്ക് എക്സിനോസ് 990, അതായത് ഗാലക്സി S20, 20 Ultra ആ ഫോണുകളിൽ കണ്ട ആ പ്രോസസർ തന്നെ ആയിരിക്കും ഇതിനകത്തും വരിക എന്നാണ് കേൾക്കുന്നത്. വേറെ പുതിയ പ്രോസസറൊന്നും ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രോസസർ വെച്ചുകൊണ്ടാണ് നോർമലി നമുക്ക് എല്ലാം കിട്ടുക. നോർത്ത് അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമ്പർ 865 or 65+ വെച്ചുകൊണ്ടായിരിക്കും ഈ ഫോൺ എത്തുക. വോയിസിൻ്റെ കാര്യം നോക്കിയാൽ ആൻഡ്രോയിഡ് 10 അതേപോലെ 1UI 2.5 ഒക്കെ ആയിരിക്കും വരിക എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കുന്ന കാര്യങ്ങൾ. അതിൻ്റെ ഒപ്പം തന്നെ ഇതിനകത്ത് 12GB RAM 256GB സ്റ്റോറേജ് ഉണ്ടായിരിക്കും. മെമ്മറി കാർഡിനുള്ള ഓപ്ഷനും ഉണ്ടായിരിക്കും. അങ്ങനെ ഇതിൻ്റെ പെർഫോമൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓൾമോസ്റ്റ് എല്ലാം കൊണ്ടും പവർഫുൾ സെറ്റപ്പിൽ തന്നെയാണ് വരാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ ബാറ്ററിയുടെ കാര്യം നോക്കിയാൽ 4500mAh ബാറ്ററിയാണ് ഈ പറയുന്ന 6.95 സ്ക്രീനുള്ള ഫോണിൽ വെച്ചിരിക്കുന്നതെന്നാണ് കേൾക്കുന്നത്. ഒപ്പം തന്നെ 120Hz റീഫ്രഷ് റേറ്റും കൂടി ആകുമ്പോൾ ബാറ്ററി ലൈഫ് എത്രത്തോളം നന്നായിരിക്കും എക്സിനോസ് 990 എന്ന പ്രോസസറും കൂടിയാണ്. അപ്പോൾ അതെല്ലാം പരിഗണിക്കുമ്പോൾ ബാറ്ററി ലൈഫ് എങ്ങനെ ഉണ്ടാവും, ഒരു അടി എക്സലൻറ്റ് ബാറ്ററി ലൈഫ് ആയിരിക്കും എന്നുള്ള കാര്യം കൺഫ്യൂഷനാണ്. എങ്കിൽ പോലും 4500mAh ബാറ്ററിയുമായിട്ടാണ് ഈ ഫോൺ നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നത്. 25W ഫാസ്റ്റ് ചാർജിംഗ് എന്നും 40W ഫാസ്റ്റ് ചാർജിംഗ് എന്നും പറയുന്നു. ആ ഒരു കാര്യത്തിൽ കൃത്യമായിട്ട് ഒരു നമ്പർ ആരും പറയുന്നില്ല. എങ്കിലും അങ്ങനെ ഒരു ഫാസ്റ്റ് ചാർജിംഗ് ഒക്കെ ഉണ്ട്. 1.5 മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ 30 മിനിറ്റ് കൊണ്ട് ഒരു 50% ചാർജ് ആവുന്ന തരത്തിലാണ് ഇതിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ സെറ്റപ്പ്. വയർലെസ് ചാർജിങ് മറ്റു കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഫീച്ചേഴ്സ് ആയിട്ടുണ്ടായിരിക്കും. ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ സംവിധാനം, ഈ ഒരു ചാർജിങ് സ്പീഡിൻ്റെ കാര്യം മാത്രമാണ് നമുക്ക് റിവീലായി കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ക്യാമറയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ 108MP ക്യാമറ നമ്മുടെ ഗാലക്സി S20 സീരീസിൽ കണ്ട ആ 108MP ക്യാമറ തന്നെയാണ് ഇവിടെയും വരുന്നത്. 8K വീഡിയോ റെക്കോർഡിംഗ് അടക്കമുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിൻ്റെ ഭാഗത്ത് വരുന്നുണ്ട്. 12MP ഒരു ക്യാമറ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഉണ്ടായിരിക്കും. പിന്നെ ഒരു 12MP ക്യാമറ, അത് 50x സൂമോട് കൂടിയ സൂമിംഗ് ക്യാമറയായിട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ട്രിപ്പിൾ ക്യാമറയാണ് ഇതിൻ്റെ റിയർ സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇമേജുകൾ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ സ്പെസിഫിക്കേഷനാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഫ്രണ്ടിൽ 10MP സെൽഫി ക്യാമറയാണ്. 8K റെക്കോർഡിംഗ് ഒക്കെ അതിനകത്തും വരുമെന്നാണ് പറയുന്നത്. നേരം 10MP ഫ്രണ്ടിലുള്ള ക്യാമറ. ഓവറോൾ ക്യാമറയും ഹൈ എൻഡ് സെറ്റപ്പിൽ തന്നെയാണ് ഒരുക്കുന്നത്. ക്വാളിറ്റി ഒക്കെ എങ്ങനെയാണെന്ന് നമുക്കത് വന്ന് കഴിയുമ്പോൾ തന്നെ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും നോട്ട് സീരീസ് ഒക്കെ ഒട്ടും തന്നെ മോശമല്ല, പവർഫുൾ സെറ്റപ്പിൽ തന്നെയാണ് വരാറ്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റായ കാര്യങ്ങൾ. ഇതൊക്കെ ഏറെക്കുറെ കൺഫേം ആണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. റിവീലായിട്ടുള്ള ഒരു കാര്യങ്ങളായിട്ടാണ് പറയുന്നത്, ജസ്റ്റ് റൂമേഴ്സ് ആയിട്ടല്ല. എങ്കിൽ പോലും ഒഫീഷ്യലി പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇതൊക്കെ റൂമേഴ്സ് ആയിട്ട് തന്നെ കണക്കാക്കിയാൽ മതി. ഇതിൻ്റെ ലോഞ്ച് വരുന്നത് August 5th. അന്ന് നമുക്ക് ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ അറിയാം. ഇനി ഇതിൻ്റെ പ്രൈസിംഗ് നോക്കിക്കഴിഞ്ഞാൽ 70,000 to 1,00,000 രൂപ അതിനിടയ്ക്കായിരിക്കും ഇതിൻ്റെ എല്ലാ ഈ സീരീസിലെ എല്ലാ ഫോണുകളുടെയും പ്രൈസ് വരാൻ പോകുന്നത്. ഏറ്റവും കുറഞ്ഞത് 70,000 രൂപയിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. പിന്നീട് അങ്ങോട്ട് 90,000 to 95,000 രൂപ 1,00,000 രൂപ താഴെ വരെ ഇതിൻ്റെ പ്രൈസ് വരുന്നുണ്ടെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. കൃത്യമായിട്ടുള്ള വിവരങ്ങളല്ല, എല്ലാം തന്നെ റൂമേഴ്സാണ്. എന്തായാലും August 5th വരെ നമുക്ക് കാത്തിരിക്കാം കൂടുതൽ കൺഫർമേഷന് വേണ്ടിയിട്ട്. ഇത്രയുമാണ് ഗാലക്സി നോട്ട് 20 പ്രധാനപ്പെട്ട 20 Ultra ഏറ്റവും കൂടിയ മോഡലിൻ്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റായ കാര്യങ്ങൾ. നിങ്ങൾക്ക് ഈ ഒരു ഫോണിനെ കുറിച്ചുള്ള അഭിപ്രായം, ഇതിൻ്റെ പ്രൈസിങ്ങിനെ കുറിച്ചുള്ള അഭിപ്രായം ഒക്കെ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാം. വീണ്ടും മറ്റൊരു വീഡിയോ മറ്റാണ് കൂട്ടാം. ബൈ.